ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം ഇൻവെർട്ടർ എ സിയും നോൺ ഇൻവെർട്ടർ എ സിയും തമ്മിലുള്ള ഒരു കമ്പാരിസണാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി ഒരു നോൺ ഇൻവെർട്ടർ എ സിയുടെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം. നോൺ ഇൻവെർട്ടർ എ സികളിൽ ഉപയോഗിക്കുന്ന കംപ്രസറിൻ്റെ മോട്ടോർ ഫിക്സ്ഡ് സ്പീഡാണ്. അതായത് അതിൻ്റെ RPM എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കും. എല്ലാ എ സികളിലും റൂമിൻ്റെ ടെമ്പറേച്ചർ സെൻസ് ചെയ്യാൻ വേണ്ടി ഒരു തെർമോസ്റ്റാറ്റ് അതല്ലെങ്കിൽ ഒരു തെർമിസ്റ്റർ ഉണ്ടായിരിക്കും. ഈ തെർമിസ്റ്റർ എന്ന് പറയുന്നത് ടെമ്പറേച്ചറിനനുസരിച്ച് റെസിസ്റ്റൻസ് വേരി ചെയ്യുന്ന ഒരു സെൻസറാണ്. നമ്മൾ ഒരു എ സി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് റൂമിലെ ടെമ്പറേച്ചർ കൂടുതലായിരിക്കും. അപ്പോൾ ആ സമയത്ത് തെർമിസ്റ്ററിൻ്റെ റെസിസ്റ്റൻസ് കുറവായിരിക്കും. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന കൺട്രോൾ പാനലിലുള്ള ICL പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് ടെമ്പറേച്ചർ കൂടുതലുള്ളപ്പോൾ കംപ്രസർ ഓൺ ചെയ്യാനുള്ള നിർദ്ദേശം നൽകാനാണ്. എ സി ഓൺ ചെയ്ത് അല്പസമയം കഴിയുമ്പോൾ ഇൻഡോർ യൂണിറ്റിൽ നിന്നും ഔട്ട്ഡോർ യൂണിറ്റിലേക്ക് കംപ്രസർ വർക്ക് ചെയ്യാനുള്ള ആ സിഗ്നൽ നൽകുന്നു. ഈ സിഗ്നൽ എന്ന് പറയുന്നത് ഒരു സിംഗിൾ ഫേസ് AC സപ്ലൈ ആണ്. ഈ സിഗ്നൽ ഔട്ട്ഡോർ യൂണിറ്റിൽ എത്തിയാലുടൻ തന്നെ അതിൻ്റെ കണ്ടൻസർ ഫാൻ മോട്ടോറും കംപ്രസറും വർക്ക് ചെയ്യാൻ തുടങ്ങുന്നു. ഔട്ട്ഡോർ യൂണിറ്റ് പ്രവർത്തിച്ചു തുടങ്ങി ഒരു നിശ്ചിത സമയത്തിന് ശേഷം ആ റൂമിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ടെമ്പറേച്ചർ എത്തുന്നു. അപ്പോൾ അത് തെർമിസ്റ്റർ സെൻസ് ചെയ്തതിന് ശേഷം ആ വിവരം കൺട്രോൾ യൂണിറ്റിലേക്ക് നൽകുന്നു. കൺട്രോൾ യൂണിറ്റ് അപ്പോൾ തന്നെ ആ കൺട്രോൾ യൂണിറ്റിൽ നിന്നും ഔട്ട്ഡോറിലേക്കുള്ള പവർ സപ്ലൈ കട്ട് ചെയ്യുന്നു. ആ സമയം തന്നെ കംപ്രസറും കണ്ടൻസർ ഫാനും ഓഫ് ആവുന്നു. ഔട്ട്ഡോർ യൂണിറ്റ് ഓഫ് ആയതിനു ശേഷം റൂമിലെ ടെമ്പറേച്ചർ പതുക്കെ കൂടാൻ തുടങ്ങുന്നു. അപ്പോൾ ഒരു നിശ്ചിത ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ ഇതേ പ്രോസസ്സ് തന്നെ വീണ്ടും ആവർത്തിക്കുകയും ഔട്ട്ഡോർ യൂണിറ്റ് വീണ്ടും ഓണാക്കുകയും ചെയ്യുന്നു. ഈ സിസ്റ്റത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോരായ്മ എന്ന് പറയുന്നത് ഇതിലെ കംപ്രസർ എപ്പോഴും ഹൈ കപ്പാസിറ്റിയിലായിരിക്കും വർക്ക് ചെയ്യുക. ഒന്നുകിൽ അത് ഓഫായിട്ടിരിക്കും, അതല്ലെങ്കിൽ ഹൈ കപ്പാസിറ്റിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഒരു ഇലക്ട്രിക് മോട്ടോർ അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ പവർ കൺസ്യൂം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ AC എത്ര തവണ ഓഫായിട്ട് വീണ്ടും ഓൺ ആവുന്നോ അത്രയും എനർജി കൺസംഷൻ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് സാധാരണ നോൺ ഇൻവേർട്ടർ AC ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് വളരെയധികം വൈദ്യുതി ഉപയോഗം കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചിലവ് കൂടുകയും ചെയ്യുന്നു. മുകളിൽ കൊടുത്തിട്ടുള്ള ചിത്രത്തിൽ അതിൽ രണ്ടാമത് കാണിച്ചിരിക്കുന്ന നോൺ ഇൻവേർട്ടർ AC ആണ്. അപ്പോൾ അതിലെ കംപ്രസറിൻ്റെ ആ വർക്കിംഗ് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്. കോൺസ്റ്റൻറ്റ് സ്പീഡിലുള്ള വർക്കിംഗ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു ഫിക്സഡ് കപ്പാസിറ്റി സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ ഈ സിസ്റ്റത്തിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് ഒന്നുകിൽ കൂളിംഗ് വളരെ കുറവും അതല്ലെങ്കിൽ കൂളിംഗ് മാക്സിമം ആയിരിക്കും. പക്ഷേ നമുക്ക് കൂളിംഗ് ഒരു മിതമായ നിരക്കിലാണ് വേണ്ടതെങ്കിൽ അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ സിസ്റ്റത്തിന് സാധിക്കാറില്ല. അപ്പോൾ ആ പരിമിതി മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇൻവെർട്ടർ ACകൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ഇൻവെർട്ടർ AC എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ചിത്രത്തിൽ ഒന്നാമത് കാണിച്ചിരിക്കുന്നത് ഇൻവെർട്ടർ ACയുടെ വർക്കിങ്ങിൻ്റെ ഒരു ഫ്ലോ ചാർട്ടാണ്. ഇൻവെർട്ടർ ACയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൽ ഉപയോഗിക്കുന്ന കംപ്രസർ വേരിയബിൾ സ്പീഡ് കംപ്രസർ ആയിരിക്കും. പക്ഷേ നേരത്തെ നമ്മൾ പറഞ്ഞ നോൺ ഇൻവെർട്ടർ AC ആണെങ്കിൽ അതിൽ ഫിക്സഡ് സ്പീഡ് കംപ്രസർ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇൻവെർട്ടർ ACയിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻഡോർ യൂണിറ്റിൽ 2 സെൻസർ ഉണ്ടാവും. അപ്പോൾ ഇതിലേക്കുള്ള ഇൻപുട്ട് അനുസരിച്ചിട്ടാണ് ആ ACയും വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ പ്രവർത്തനം നേരത്തെ കണ്ട നോൺ ഇൻവെർട്ടർ ടൈപ്പ് ACയിൽ നിന്നും അല്പം വ്യത്യാസമുണ്ട്. ഇൻവെർട്ടർ ACകളിൽ കംപ്രസറിൻ്റെ സ്പീഡ് വേരി ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ആ ഡ്രൈവിനെ വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ് അതല്ലെങ്കിൽ VFD ഡ്രൈവ് എന്നാണ് പറയുന്നത്. മുകളിലുള്ള ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഒരു VFD ഡ്രൈവാണ്. അപ്പോൾ പേര് പോലെ തന്നെ വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ് എന്നാണ് ഇതിനെ പറയുക. അതായത് ഫ്രീക്വൻസി വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് ഒരു മോട്ടറിൻ്റെ സ്പീഡ് ചേഞ്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡ്രൈവിനെയാണ് VFD ഡ്രൈവ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പവർ സപ്ലൈ എന്ന് പറയുന്നത് 240 അല്ലെങ്കിൽ 220 വോൾട്ട് 50 ഹെഡ്സ് സപ്ലൈ ആയിരിക്കും. അതായത് ഹെഡ്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഫ്രീക്വൻസിയുടെ യൂണിറ്റാണ്. അപ്പോൾ 50 ഹെഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡിൽ അത് 50 തവണ പോസിറ്റീവും നെഗറ്റീവും ആവും. അപ്പോൾ ആ റേറ്റിനെയാണ് നമ്മൾ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിലും മറ്റും കിട്ടുന്ന ഈ പവർ സപ്ലൈ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും അതിൻ്റെ ഫ്രീക്വൻസി 50 ഹെഡ്സ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇൻഡോർ യൂണിറ്റിൽ കണക്ട് ചെയ്തിരിക്കുന്ന സെൻസർ വഴി റൂമിൽ എത്രമാത്രം ഹീറ്റ് അടങ്ങിയിട്ടുണ്ടെന്ന് ഇൻഡോർ യൂണിറ്റിലുള്ള PCB മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനുശേഷം കംപ്രസറിലേക്കുള്ള ഫ്രീക്വൻസി കൺട്രോൾ ചെയ്തുകൊണ്ട് കംപ്രസറിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നു. റൂമിലെ ഹീറ്റ് ലോഡ് കൂടുതലുള്ള സമയത്ത് കംപ്രസർ ഹൈ RPMത്തിലും
റൂമിലെ ഹീറ്റ് ലോഡ് വളരെ കുറവുള്ള സമയത്ത് അത് ലോ RPMത്തിലും കറങ്ങുന്നു. അപ്പോൾ ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് VFD ഡ്രൈവിലെ പ്രത്യേക സർക്യൂട്ടുകൾ ഉപയോഗിച്ച് നമ്മുടെ സപ്ലൈ ഫ്രീക്വൻസി 50-ൽ നിന്നും ചേഞ്ച് ചെയ്ത് 20 ഹെർട്സ് മുതൽ 100 ഹെർട്സ് വരെ മാറ്റുന്നു. അപ്പോൾ ഹീറ്റ് ലോഡ് കൂടുതലുള്ള സമയത്ത് മോട്ടറിൻ്റെ സ്പീഡ് കൂടാൻ വേണ്ടി VFD ഡ്രൈവ് ഫ്രീക്വൻസി കൂട്ടുന്നു. അതുപോലെ തന്നെ ലോഡ് വളരെയധികം കുറവുള്ള സമയത്ത് കംപ്രസറിൻ്റെ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി VFD ഡ്രൈവ് അതിൻ്റെ ഫ്രീക്വൻസി കുറയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നോൺ ഇൻവേർട്ടർ ACകളിൽ അടിക്കടി ഈ കംപ്രസർ മോട്ടോർ ഓൺ ആകുകയും ഓഫ് ആകുകയും ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാകുന്ന പവർ ലോസ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ലോഡ് വളരെ കുറഞ്ഞ സമയത്തും ഇൻവേർട്ടർ ACയുടെ കംപ്രസർ മോട്ടോർ വളരെ കുറഞ്ഞ ഒരു RPMത്തിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. മോട്ടോർ സ്റ്റോപ്പായി അതിനുശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് കൂടുതൽ അത് എനർജി കൺസ്യൂം ചെയ്യുന്നത്. അടുത്തതായിട്ട് ഇൻവേർട്ടർ ACയുടെയും നോൺ ഇൻവേർട്ടർ ACയുടെയും കംപ്രസറിൻ്റെ വർക്കിംഗ് അതിൻ്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനാണ് കാണിച്ചിരിക്കുന്നത്. ഈ ഗ്രാഫിൽ ഗ്രീൻ കളറിൽ കാണിച്ചിരിക്കുന്നത് നോൺ ഇൻവേർട്ടർ ടൈപ്പ് ACയും ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്നത് ഇൻവേർട്ടർ ടൈപ്പ് ACയുമാണ്. അപ്പോൾ ഈ ഗ്രാഫിലൂടെ നമുക്ക് ഡയറക്റ്റായിട്ട് കാണാൻ സാധിക്കും നോൺ ഇൻവേർട്ടർ ടൈപ്പ് ACകളിലെ കംപ്രസറിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് ഒന്നുകിൽ ഓഫായിട്ടിരിക്കും, അതല്ലെങ്കിൽ അത് ഹൈ കപ്പാസിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന ഊർജ്ജത്തിൻ്റെ നഷ്ടം എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും. പക്ഷേ ആ ഗ്രാഫിൽ ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്നത് ഇൻവേർട്ടർ ACയുടെ വർക്കിംഗ് ആണ്. അപ്പോൾ അതിൽ സെറ്റ് ചെയ്ത് വെച്ച ടെമ്പറേച്ചറിന് അനുസൃതമായി അതൊരു ഒപ്റ്റിമം കണ്ടീഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം ഊർജ്ജം ലാഭിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളുടെ ഇപ്പോഴത്തെ ഉപയോഗത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഇൻവേർട്ടർ ACകളാണ്. അടുത്തതായി നോൺ ഇൻവേർട്ടർ ACകളിൽ ഉപയോഗിച്ചിരുന്ന റെഫ്രിജറന്റിനെ പറ്റിയും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നോൺ ഇൻവേർട്ടർ ACകളിൽ ഉപയോഗിച്ചിരുന്ന റെഫ്രിജറന്റിനെ പറ്റിയും അതിൻ്റെ പ്രത്യേകതകളെ പറ്റിയും നമുക്ക് നോക്കാം. മുകളിൽ കാണിച്ചിരിക്കുന്നത് R22 എന്ന മുൻപ് നോൺ ഇൻവേർട്ടർ ACകളിൽ ഉപയോഗിച്ചിരുന്ന റെഫ്രിജറൻ്റാണ്. ഇത് R22 അല്ലെങ്കിൽ CFC22 അതല്ലെങ്കിൽ ഹൈഡ്രജനേറ്റഡ് ക്ലോറോഫ്ലോറോ കാർബൺ എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് ഇത് ഒട്ടും തന്നെ ഫ്ലെയിമബിൾ അല്ല. അതുകൊണ്ട് നമുക്കിത് ഈസി ആയിട്ട് സേഫായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ ഗ്രൂപ്പിലുള്ള റെഫ്രിജറൻറ്റിൻ്റെ ഓസോൺ പാളി നശീകരണം, ആഗോളതാപനം എന്നീ കാരണങ്ങൾ കൊണ്ട് എല്ലാ ലോകരാജ്യങ്ങളിലും ഈ R22 എന്ന് പറയുന്ന അല്ലെങ്കിൽ CFC ഗണത്തിലുള്ള റെഫ്രിജറൻറ്റിൻ്റെ ഉപയോഗം വളരെയധികം ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തിറങ്ങുന്ന ഒരു ACകളിലും R22 ഉപയോഗിക്കാറില്ല. അടുത്തതായിട്ട് ഇൻവേർട്ടർ ACകളിൽ ഉപയോഗിക്കുന്ന റെഫ്രിജറൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് വരെ പുറത്തിറങ്ങിയിരുന്നുള്ള ഇൻവേർട്ടർ സീരീസിൽപ്പെട്ട ACകളിൽ ഉപയോഗിച്ചിരുന്നത് R410A എന്ന റെഫ്രിജറൻ്റാണ്. ഇപ്പോൾ പുറത്തിറങ്ങുന്ന എല്ലാ പുതിയ ഇൻവേർട്ടർ സീരീസിലെയും റെഫ്രിജറൻ്റ് എന്ന് പറയുന്നത് R32 എന്ന റെഫ്രിജറൻ്റാണ്. ഇത്തരത്തിലുള്ള റെഫ്രിജറൻസിനെ നമ്മൾ ഹൈഡ്രോ കാർബൺ എന്നാണ് പറയുക. ഹൈഡ്രോ കാർബൺ ഒരു എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ആഗോളതാപനമോ അല്ലെങ്കിൽ ഓസോൺ പാളി നശീകരണമോ ഒന്നും നടക്കുന്നില്ല. കൂടാതെ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന റെഫ്രിജറേഷൻ എഫക്റ്റും കൂടുതലായിരിക്കും. അതായത് കുറഞ്ഞ റെഫ്രിജറൻറ്റിൻ്റെ അളവ് കൊണ്ട് തന്നെ നമുക്ക് മാക്സിമം കൂളിംഗ് ലഭിക്കുന്നതായിരിക്കും. ഹൈഡ്രോ കാർബൺ റെഫ്രിജറൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മ എന്ന് പറയുന്നത് അവയുടെ ഫ്ലെയിമബിലിറ്റിയാണ്. എല്ലാ ഹൈഡ്രോ കാർബൺ റെഫ്രിജറൻറ്റ്സും വളരെ പെട്ടെന്ന് തീ പിടിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കുമ്പോഴും അന്തരീക്ഷത്തിലേക്ക് വെൻ്റ് ചെയ്യുന്ന സമയത്തും ഒരുപാട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് രണ്ടിനെയും കുറിച്ച് നമ്മൾ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ നോൺ ഇൻവേർട്ടർ ACകളുടെ പ്രവർത്തനം ഇൻവേർട്ടർ ACകളെ അപേക്ഷിച്ച് വളരെയധികം ലളിതമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സർവീസും മെയിൻ്റനൻസും വളരെയധികം ഈസി ആയിരിക്കും. അതുകൂടാതെ ഇതിലുപയോഗിക്കുന്ന റെഫ്രിജറൻ്റ് എന്ന് പറയുന്നത് R22 റെഫ്രിജറൻ്റ് ആണ്. അത് ഫ്ലെയിമബിൾ അല്ലാത്തതുകൊണ്ട് നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് നമ്മുടെ അന്തരീക്ഷത്തിന് അല്ലെങ്കിൽ ഭൂമിയുടെ ആ പരിസ്ഥിതിക്ക് തന്നെ നാശമുണ്ടാക്കുന്ന കെമിക്കൽസ് അതിൽ അടങ്ങിയിട്ടുണ്ട്. നോൺ ഇൻവേർട്ടർ ACകൾ ഫിക്സ്ഡ് സ്പീഡ് ആയതുകൊണ്ട് വളരെയധികം ഊർജ്ജ നഷ്ടം നമുക്കുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ചിലവും കൂടുതലായിരിക്കും. ഇൻവേർട്ടർ ACകളിൽ ഉപയോഗിക്കുന്ന കംപ്രസർ എന്ന് പറയുന്നത് വേരിയബിൾ സ്പീഡാണ്. അത് വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ് ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജ നഷ്ടം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് ചിലവും കുറവായിരിക്കും.
എന്നാൽ ഇൻവെർട്ടർ എ സിയിൽ ഉപയോഗിക്കുന്ന സർക്യൂട്ട് എന്ന് പറയുന്നത് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സർക്യൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സർവീസ് ആൻഡ് മെയിൻ്റനൻസ് ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും. ഇൻവെർട്ടർ എ സിയിൽ ഉപയോഗിക്കുന്ന റെഫ്രിജറൻ്റ് എന്ന് പറയുന്നത് ഹൈഡ്രോ കാർബൺ റെഫ്രിജറൻ്റായ R410, R32 എന്നിവയാണ്. അപ്പോൾ ഇവ രണ്ടും ഹൈലി ഫ്ലെയിമബിൾ ആണ്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഈ റെഫ്രിജറൻ്റ് കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്ത വീഡിയോകൾ തുടർച്ചയായി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക.